വിരസവും വൈകാരികമായി ഋണപൂർണമായ ദിനങ്ങളിൽ ഞാൻ അയാളെ എൻ്റെ ഓർമ്മയുടെ ഏറ്റവും വിശുദ്ധമായ പുൽത്തകിടിയിൽ സ്വതന്ത്രനായി അഴിച്ചുവിടും. ആരവങ്ങൾക്കും മാർപ്പുവിളികൾക്കുമിടയിൽ അയാൾ ബൂട്ട് കെട്ടും. അന്നേരം തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രനെ കാണാൻ മാലാഖമാർ മേഘത്തേരിറങ്ങി വരും. അഭിമാനത്താലും പ്രണയത്താലും ആനന്ദത്താലും കുതിർന്ന നെഞ്ചുമായി ഞാൻ ആ ഇടങ്കാൽ ചലനങ്ങളെ പിന്തുടരും. അപ്പോഴയാൾ വലതുവിങ്ങിലൂടെ ഒരു സിഗ്സാഗ് മൂവ്മെന്റിന് തുടക്കമിടും. ഞാൻ മനസ്സിന്റെ അനന്തമാംവിധം സാധ്യതകളുള്ള പെർമ്യൂട്ടേഷനുകളിൽ അയാളുടെ ചലനങ്ങളെ പ്രവചിക്കാൻ ശ്രമിക്കും. എല്ലാറ്റിനെയും പരിഹസിച്ചുകൊണ്ട് അയാൾ അതുവരെയും കാണിച്ചിട്ടില്ലാത്ത പുതിയൊരു ട്രിക്ക് മാജിക് അവസാനിക്കാത്ത തൻ്റെ ഇടങ്കാലുകളിൽ നിന്ന് പുറത്തെടുക്കും. എൻ്റെ ലിയോ എന്ന സ്നേഹം കലർന്ന അഭിമാനത്താൽ തുടിക്കുന്ന ഇടനെഞ്ച് തൊട്ട് ഞാനും അയാൾക്കൊപ്പം അനശ്വരതയെ പ്രാപിക്കും. എത്രയെത്ര മഹാരഥന്മാരുടെ ഫുട്ബോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കളി കളിക്കാരനെ തൊടുന്ന കാഴ്ച, കളി കളിക്കാരന് മുന്നിൽ കാതരമായി കീഴടങ്ങുന്ന കാഴ്ച ഞാൻ മറ്റൊരാളിലും കണ്ടിട്ടില്ല. വേഗതയും കൃത്യതയും മുഖമുദ്രമായി മാറിക്കൊണ്ടിരുന്ന ഒരു ഗെയിം ട്രാൻസിഷണൽ ഫേസിൽ ഫുട്ബോളിനെ അതിൻ്റെ പ്യൂറസ്റ്റ് ആർട്ടിസ്റ്റിക് നാച്ചറിൽ കൊത്തിവെക്കുന്നത് ലിയോ മാത്രമാണ്. കായിക വിനോദം എന്നതിലുപരി ഉദാത്തമായ കലാപ്രദർശനം എന്ന രീതിയിൽ അയാൾ കാഴ്ചവെക്കുന്ന എണ്ണമറ്റ പീസ് ഓഫ് പ്ലേകളാണ് ഭൗതികശാസ്ത്രത്തെ നിരന്തരം എന്നോണം വെല്ലുവിളിക്കുന്ന ശരീര ചലനങ്ങളാകുന്നത്. മെസ്സി എന്ന് പറയാനോ എഴുതാനോ ഇഷ്ടമല്ല. ഉയിരിലൊരു ഹൃദം പോലെ പടർന്നു കയറിയവനെ, സ്വന്തം വീട്ടിലുള്ള ഒരുവനെ എങ്ങനെ അങ്ങനെ വിളിക്കും? അയാളെനിക്ക് ലിയോ ആണ്. രണ്ട് വലകൾക്കിടയിൽ ഒഴുകിപ്പരന്നു കിടക്കുന്ന പച്ചപ്പുൽ തകിടിയിൽ എൻ്റെ ശ്വാസതാളങ്ങളെ നിയന്ത്രിച്ചു നിർത്തുന്ന, ഉന്മാദ വേഗങ്ങളെ കഥാർസിസിലേക്ക് എത്തിക്കുന്ന, എൻ്റെ മാത്രകളെ ആ ഇടങ്കാലിൽ കൊരുത്തിടുന്ന വല്ലാത്തൊരു പ്രണയമാണ് അയാളെനിക്ക്. അയാളെ കണ്ടു തുടങ്ങിയതിൽ പിന്നെ തുകൽപ്പന്തിൻ്റെ ഒരു മേളപ്പെരുക്കത്തിലും മറ്റൊരു കൊമ്പൻ എനിക്ക് മുന്നിൽ വന്നിട്ടില്ല. അസുരതാളത്തിലും ദേവതാളത്തിലും 21 പേർ കൊട്ടിക്കയറുമ്പോൾ തലയാട്ടി മന്ദഗാമിയായ ഒരു കരിവീരനെപ്പോൾ അയാൾ അവർക്കിടയിൽ പ്രൗഢിയോടെ നിന്നു. തെയ്യവും തോറ്റവും പടർന്നു കയറിയ അർദ്ധരാത്രികളിൽ അയാളൊരു തീച്ചാമുണ്ടിയായി വിങ്ങുകളിലൂടെ മിന്നൽ പിണരായി. മേളപ്പദം അവസാന കാലത്തിലത്തെ അയാളുടെ കാലുകളാൽ മയക്കപ്പെട്ട ഒരു പന്ത് വലക്കണ്ണികളുടെ മൃദുലതയിൽ ചുംബന വർഷങ്ങൾ ചെയ്തു. വളഞ്ഞു പുളഞ്ഞ ക്രോസ് ബാറിനെ തൊട്ടുരുമി വലയിലേക്ക് കയറുന്ന ഫ്രീ കിക്കുകളാൽ അയാളെന്നെ സ്വർഗവാതിൽ പടി കടത്തി. അയാൾ കണ്ണു നിറച്ചപ്പോഴൊക്കെ എൻ്റെ ഹൃദയം ഉരുകി. അയാൾ ചിരിച്ചപ്പോഴൊക്കെ ഒരു നക്ഷത്രക്കാടെന്നാകെ എൻ്റെ കണ്ണുകളിൽ വിത്ത് നട്ടു. അയാൾ രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തിയപ്പോഴൊക്കെ ഒരു മഴവില്ല് അവിരൽ തുമ്പുകളിലേക്ക് ഇറങ്ങി വരുന്നതും ലോകം മുഴുവൻ അതുവരെയുമില്ലാത്ത ഭംഗിയാൽ പ്രകാശിക്കുന്നതും ഞാൻ കണ്ടു. പച്ച നിറത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരീനയിൽ അയാളാണ് നിലാവ്, അയാൾ തന്നെ അഗ്നിയും. അയാളാണ് ജീവിതം, അയാൾ തന്നെ മരണവും. അയാളാണ് പ്രണയം, അയാൾ തന്നെയാണ് നിരാശവും. അയാളാണ് ഈ ഗെയിം ജന്മം കൊടുത്ത എന്നത്തെയും എക്കാലത്തെയും ഏറ്റവും മികച്ചവനും. ലിയോ, നിന്നെ അറിയാൻ കഴിഞ്ഞ ചേതനയും നിന്നെ എഴുതാൻ കഴിഞ്ഞ വരികളും എൻ്റെ ഭാഗ്യമാണ്. ഒരിക്കൽ കൂടി അന്തമേഴാത്ത ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ പ്രിയപ്പെട്ടവനെ.